നമസ്കാരം. 100 ന്യൂസ് ആരംഭിക്കുന്നു. നോക്കാം 100 വാർത്തകൾ. മരട് വിഷയത്തിൽ ചീഫ് സെക്രട്ടറി ടോം ജോസ് റിപ്പോർട്ട് സമർപ്പിച്ചു. വിധി നടപ്പാക്കാൻ ഇതുവരെ സ്വീകരിച്ച നടപടികളാണ് റിപ്പോർട്ടിലുള്ളത്. അതേസമയം ഫ്ളാറ്റ് പൊളിക്കുന്നതിനെതിരെ നൽകിയ ഹർജി പരിഗണിക്കുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. ഗോൾഡൻ കായനൂരം ഫ്ളാറ്റിലെ താമസക്കാരനായ പോൾ എം കെയുടെ ഹർജി പരിഗണിക്കുന്നതാണ് മാറ്റിയത്. മരട് ഫ്ളാറ്റ് വിഷയത്തിൽ സുപ്രീംകോടതി വിധി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് സിപിഐ പ്രത്യക്ഷ സമരത്തിലേക്ക്. സുപ്രീംകോടതി കേസ് പരിഗണിക്കുന്ന തിങ്കളാഴ്ച സിപിഐ സായാഹ്ന ധർണ നടത്തും. സിപിഐ എറണാകുളം ജില്ലാ സെക്രട്ടറി പി രാജു ധർണ ഉദ്ഘാടനം ചെയ്യും. ഫ്ളാറ്റ് പൊളിച്ചു നീക്കണമെന്നാണ് സിപിഐയുടെ നിലപാട്. പാലാരിവട്ടം പാലത്തിന്റെ കാര്യത്തിൽ എടുത്തത് നയപരമായ തീരുമാനമാണെന്ന മുൻമന്ത്രി ഇബ്രാഹിം കുഞ്ഞ്. ബജറ്റിലില്ലാത്ത പ്രവൃത്തികൾക്കും മുൻകൂർ പണം നൽകാറുണ്ട്. ടി ഒ സൂരജിന്റെ ആരോപണത്തിന് മറുപടിയില്ലെന്നും ഇബ്രാഹിം കുഞ്ഞ് വ്യക്തമാക്കി. പാലാരിവട്ടം മേൽപ്പാലം അഴിമതിയിൽ കർശന നടപടിയെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്വതന്ത്ര അന്വേഷണമാണ് നടക്കുന്നത്. അന്വേഷണ സംഘത്തിന് മേൽ യാതൊരു കൂച്ചുവിലങ്ങുമില്ല. പദവികളോ സ്ഥാനമാനങ്ങളോ അന്വേഷണത്തെ ബാധിക്കില്ല. തെറ്റു ചെയ്തവർ ഉന്നതരാകാം, പക്ഷേ അത് അന്വേഷണത്തെ ബാധിക്കില്ലെന്നും മുഖ്യമന്ത്രി. പാലായെ ആവേശത്തിലാക്കി ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണത്തിന് കൊട്ടിക്കലാശം. പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകൾ മൂന്ന് മുന്നണികൾക്കും ശക്തി പ്രകടനമാക്കി മാറ്റി. പാലായിൽ കെ എം മാണി തന്നെയാണ് പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പ് വിഷയമെന്ന് കേരള കോൺഗ്രസ് നേതാവ് ജോസ് കെ മാണി. പാലായിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയുണ്ടാകാൻ ജനങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്യുമെന്നും പാലായിലേത് തികഞ്ഞ രാഷ്ട്രീയ പോരാട്ടമാണെന്നും ജോസ് കെ മാണി 24നോട് പറഞ്ഞു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കൂടുതൽ ഇളവുകൾ പ്രഖ്യാപിച്ച ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. ഇന്ത്യൻ കമ്പനികൾക്ക് കോർപ്പറേറ്റ് നികുതിയിൽ ഇളവ് നൽകി. വളർച്ചാ നിരക്ക് ഉയർത്താനുള്ള നടപടികളുടെ ഭാഗമായാണ് നീക്കം. കശ്മീരിലെ കുട്ടികളുടെ ദുരിതത്തിന് അവസാനമുണ്ടാകുമെന്ന ഹർജിയിൽ കേന്ദ്ര സർക്കാരിനും ജമ്മുകാശ്മീർ സർക്കാരിനും സുപ്രീംകോടതിയുടെ നോട്ടീസ്. ജമ്മുകാശ്മീർ ഹൈക്കോടതിക്ക് കീഴിലെ ജുവനൈൽ ജസ്റ്റിസ് സമിതി ഇക്കാര്യം പരിശോധിക്കണമെന്നും ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ സർക്കാർ ഡോക്ടർമാർ കൂട്ടവധിയെടുത്ത് പ്രതിഷേധിക്കുന്നു. അത്യാഹിത അടിയന്തര ശസ്ത്രക്രിയാ വിഭാഗങ്ങളെ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും ചികിത്സ തേടിയെത്തിയ രോഗികൾ പലരും വലഞ്ഞു. കണ്ണൂർ വിമാനത്താവളം വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ കത്ത്. കിയാൽ സർക്കാർ കമ്പനിയല്ലെന്ന മുഖ്യമന്ത്രിയുടെ വാദം വിചിത്രമാണെന്നും സുതാര്യതയും വ്യക്തതയും ഉറപ്പുവരുത്താൻ സി എ ജി ഓഡിറ്റിംഗ് അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തർപ്രദേശിൽ നിയമവിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ സ്വാമി ചിന്മയാനന്ദന് അറസ്റ്റിൽ. ഷാജഹാൻപൂരിലെ ആശ്രമത്തിൽ നിന്നാണ് സ്വാമിയെ അറസ്റ്റ് ചെയ്തത്. പിറവം സെന്റ് മേരീസ് വലിയ പള്ളിയിൽ മതപരമായ ചടങ്ങുകൾ നടത്താൻ ഓർത്തഡോക്സ് വിഭാഗത്തിന് സംരക്ഷണം നൽകണമെന്ന് പോലീസിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഫാദർ സ്കറിയ വട്ടക്കാട്ടിൽ കെ പി ജോൺ തുടങ്ങിയവർ നൽകിയ ഹർജിയിലാണ് വിധി. മോഹൻലാലിനെതിരായ ആനക്കൊമ്പ് കേസിൽ വനംവകുപ്പ് കുറ്റപത്രം സമർപ്പിച്ചു. 7 വർഷത്തിന് ശേഷമാണ് പെരുമ്പാവൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ആനക്കൊമ്പ് കൈവശം വയ്ക്കുന്നതും കൈമാറ്റം ചെയ്യുന്നതും വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കുറ്റകരമാണെന്ന് കുറ്റപത്രത്തിൽ പറയും. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മിക്കുന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് മോഷണം പോയത് തന്ത്രപ്രധാന വിവരങ്ങളടങ്ങിയ ഹാർഡ് ഡിസ്കുകൾ. കപ്പലിൽ രൂപരേഖയും യന്ത്രസാമഗ്രി വിന്യാസവും രേഖപ്പെടുത്തിയ കമ്പ്യൂട്ടറുകളിലാണ് മോഷണം നടന്നത്. സംഭവം അതീവ ഗൌരവതരമാണെന്നും ചൂണ്ടിക്കാട്ടി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ വിജയ സാക്കറെ ഡി ജി പി ലോക്നാഥ് ബെഹ്റയ്ക്ക് റിപ്പോർട്ട് നൽകി. മാവോയിസ്റ്റ് നേതാവ് രൂപേഷിനെതിരെ 3 കേസുകളിൽ ചുമത്തിയ യു എ പി എ ഹൈക്കോടതി റദ്ദാക്കി. വളയം കുറ്റ്യാടി സ്റ്റേഷനുകളിലെ കേസിലെ യു എ പി എയാണ് റദ്ദാക്കിയത്. പ്രോസിക്യൂഷൻ അനുമതി നൽകുന്നതിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കാലതാമസമുണ്ടായെന്ന് കണ്ടെത്തിയാണ് കോടതിയുടെ നടപടി. കേരളത്തിലെ മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് തീയതി ഇന്ന് പ്രഖ്യാപിച്ചേക്കും. തീയതികൾ നിശ്ചയിക്കാനുള്ള കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ യോഗം ചേരുകയാണ്. മഹാരാഷ്ട്ര ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികളും ഇന്ന് പ്രഖ്യാപിക്കും. പി എസ് സി പരീക്ഷാക്രമക്കേട് കേസിലെ 2ാം പ്രതി പ്രണവിനെയും 5ാം പ്രതി സഫീറിനെയും യൂണിവേഴ്സിറ്റി കോളേജിലെത്തിച്ച് തെളിവെടുത്തു. തെളിവുകൾ നശിപ്പിച്ചെന്ന് പ്രതികൾ ഇന്നലെ മൊഴി നൽകിയിരുന്നു. പ്രതികളെ ഉടൻ കോടതിയിൽ ഹാജരാക്കും. പ്രളയ സഹായത്തിന് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് അഭ്യർത്ഥിക്കുമെന്ന് റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരൻ. 3 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകുമെന്ന് കേന്ദ്ര സംഘം സംസ്ഥാനത്തെ അറിയിച്ചു. കേന്ദ്ര സംഘത്തിന് കാര്യങ്ങൾ ഏറെക്കുറെ ബോധ്യപ്പെട്ടുവെന്നും റവന്യൂ മന്ത്രി.
INX മീഡിയ കേസിൽ സിബിഐക്കെതിരെ കോൺഗ്രസ്. കേസിൽ ചില വസ്തുതകൾ അന്വേഷിക്കാൻ സിബിഐ തയ്യാറായില്ല എന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ആരോപിച്ചു. INX മീഡിയയ്ക്ക് വിദേശ നിക്ഷേപം അനുവദിച്ച ഫയലിൽ ഒപ്പുവച്ച 11 ഉദ്യോഗസ്ഥരെ സിബിഐ കേസിൽ പ്രതിയാക്കിയില്ല. ഒരാഴ്ച നീളുന്ന അമേരിക്കൻ സന്ദർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പുറപ്പെടും. നാളെ ഉച്ചമുതലാണ് ഔദ്യോഗിക പര്യടനം തുടങ്ങുക. ഹൂസ്റ്റണിൽ ഇന്ത്യൻ വംശജർ ഒരുക്കിയിട്ടുള്ള ഒത്തുചേരലിൽ പ്രധാനമന്ത്രിക്കൊപ്പം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പങ്കെടുക്കും. ഗാന്ധിജയന്തി ദിനത്തിന് മുൻപായി പ്ലാസ്റ്റിക്കിന്റെയും തെർമോക്കോളിന്റെയും ഉൽപ്പാദനം കർശനമായി നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട സംസ്ഥാന സർക്കാരുകൾക്ക് കേന്ദ്ര സർക്കാർ അഡ്വൈസറി നൽകി. സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ, വിമാനങ്ങൾ, ട്രെയിനുകൾ തുടങ്ങിയവ അടക്കമുള്ള എല്ലാ മേഖലയിലും പ്ലാസ്റ്റിക് ഉപയോഗം നിയന്ത്രിക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യാനാണ് നിർദ്ദേശം. ജാർഖണ്ഡ് മുൻ PCC അധ്യക്ഷൻ അജോയ് കുമാർ ആം ആദ്മി പാർട്ടിയിൽ ചേർന്നു. മൂന്നാഴ്ച മുൻപ് അജോയ് കുമാറിനെ PCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും നീക്കിയിരുന്നു. 5 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയ മംഗോളിയൻ പ്രസിഡന്റ് കാൾട്ട്മാങ്കിൻ ബട്ടുൽഗ രാജ്ഘട്ടിൽ പുഷ്പാർച്ചന നടത്തി. 10 വർഷത്തിന് ശേഷമാണ് ഒരു മംഗോളിയൻ പ്രസിഡന്റ് ഇന്ത്യയിലെത്തുന്നത്. പുതിയ 4 സുപ്രീംകോടതി ജഡ്ജിമാർ തിങ്കളാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യും. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഹൃഷികേശ് റോയ്ക്ക് പുറമെ വി സുബ്രഹ്മണ്യൻ, കൃഷ്ണ മുരാരി, എസ് രവീന്ദ്ര ഭട്ട് എന്നിവരാണ് ചുമതലയേൽക്കുന്നത്. എയർ ചീഫ് മാർഷൽ RKS ബദൌരിയ പുതിയ വ്യോമസേനാ മേധാവിയാകും. നിലവിലെ എയർ ചീഫ് മാർഷൽ BS ധനോവ സെപ്റ്റംബർ 30 വിരമിക്കുന്ന ഒഴിവിലേക്കാണ് ബദൌരിയയുടെ നിയമനം. ആം ആദ്മി പാർട്ടി വിട്ട MLA അൽക ലാംബയെ ഡൽഹി നിയമസഭാ സ്പീക്കർ അയോഗ്യയാക്കി. ചാന്ദ്നി ചൌക്കിൽ നിന്നുള്ള നിയമസഭാ അംഗമായിരുന്നു അൽക. അസം മാതൃകയിൽ രാജ്യത്തൊട്ടാകെ പൌരത്വ രജിസ്റ്റർ നടപ്പിലാക്കണമെന്ന ആവശ്യവുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അസമിൽ നടപ്പിലാക്കിയ പൌരത്വ രജിസ്റ്റർ ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷ ശക്തിപ്പെടുത്താൻ സഹായിക്കുമെന്നും ആദിത്യനാഥ് അഭിപ്രായപ്പെട്ടു. മുൻ മേയർ കൂടിയായ ഭാര്യയെ പാർട്ടി ഓഫീസിൽ വെച്ച് മർദ്ദിച്ച BJP നേതാവ് മെഹ്റാലി. BJP ജില്ലാ നേതാവ് ആസാദ് സിംഗാണ് ഭാര്യ സരിത ചൌധരിയെ മർദ്ദിച്ചത്. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള BJP അവലോകന യോഗത്തിന് എത്തിയതായിരുന്നു ഇരുവരും. സ്ഥലംമാറ്റത്തിൽ പ്രതിഷേധിച്ച് രാജിവെച്ച മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് വിജയ കെ തഹിൽരമണി നഗരത്തിലെ ഗ്രീൻവേസ് റോഡിലെ ഔദ്യോഗിക ബംഗ്ലാവ് ഒഴിഞ്ഞു. ഇവർ ഉപയോഗിച്ചിരുന്ന ഔദ്യോഗിക വാഹനം നേരത്തെ വിട്ടുനൽകിയിരുന്നു. 370-ാം വകുപ്പ് റദ്ദാക്കിയതിനുശേഷം ജമ്മുകാശ്മീരിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന നിക്ഷേപക സംഗമം മാറ്റിവെച്ചു. രാഷ്ട്രീയ സാഹചര്യം അനുകൂലമല്ലാത്തതിനെ തുടർന്നാണ് ഒക്ടോബറിൽ നടത്താനിരുന്ന നിക്ഷേപ സംഗമം മാറ്റിയത്. അടിയന്തര മരുന്നുകൾ എത്തിക്കാൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്ന പദ്ധതിയുമായി മഹാരാഷ്ട്ര സർക്കാർ. അമേരിക്കയിലെ ദക്ഷിണ സാൻഫ്രാൻസിസ്കോ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സിപ് ലൈൻ എന്ന മരുന്നു വിതരണ കമ്പനിയുമായി ചേർന്നാണ് സർക്കാർ പദ്ധതി യാഥാർത്ഥ്യമാക്കും. അമേരിക്കയോ സൌദി അറേബ്യയോ തങ്ങൾക്കെതിരെ ആക്രമണം നടത്തിയാൽ അത് തുറന്ന യുദ്ധമായി മാറുമെന്ന മുന്നറിയിപ്പുമായി ഇറാൻ വിദേശകാര്യമന്ത്രി. ഇറാൻ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, എന്നാൽ ആക്രമണത്തിൽ നിന്ന് പ്രതിരോധിക്കേണ്ടി വന്നാൽ അതിന് മടിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അഫ്ഗാനിസ്ഥാനിൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 30 കർഷകർ കൊല്ലപ്പെട്ടു, 40 പേർക്ക് പരിക്കേറ്റു. IS കേന്ദ്രത്തെ ലക്ഷ്യമിട്ട് സൈന്യം വിക്ഷേപിച്ച ഡ്രോൺ അബദ്ധത്തിൽ കൃഷിഭൂമിയിൽ വീണ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. അമേരിക്കയിൽ വാഷിംഗ്ടൺ DCയിലുണ്ടായ വെടിവെയ്പ്പിൽ 1 മരണം, 5 പേർക്ക് പരിക്കേറ്റു. കൊളംബിയ റോഡിലാണ് വെടിവെയ്പ്പ് ഉണ്ടായത്. ഇസ്രായേൽ തെരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷം ലഭിക്കാത്ത സാഹചര്യത്തിൽ ഐക്യസർക്കാരുണ്ടാക്കാൻ മുഖ്യ എതിരാളി ബെന്നി ഗാൻസിനെ പ്രധാനമന്ത്രി ബെന്യമിൻ നെതന്യാഹു ക്ഷണിച്ചു. എന്നാൽ നെതന്യാഹുവിന്റെ ക്ഷണം നിരസിച്ച ഗാൻസ് സ്വന്തമായി സർക്കാരുണ്ടാക്കുമെന്ന് അറിയിച്ചു. 23 കൊല്ലത്തെ ടുണീഷ്യയെ അടക്കി ഭരിച്ച മുൻ പ്രസിഡന്റ് സൈനൽ അബ്ദീൻ ബെൻ അലി അന്തരിച്ചു. 2011 ടുണീഷ്യയിൽ നടന്ന ബഹുജന പ്രക്ഷോഭത്തെ തുടർന്ന് അലി സൌദി അറേബ്യയിലേക്ക് കടന്നിരുന്നു. മുംബൈ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പാകിസ്ഥാനെതിരെ സൈനിക നടപടിക്ക് തയ്യാറെടുത്തിരുന്നതായി ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി ഡേവിഡ് കാമറൂണിന്റെ വെളിപ്പെടുത്തൽ. മൻമോഹൻ സിംഗുമായി വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നതെന്നും അദ്ദേഹം വിശുദ്ധനായ മനുഷ്യനാണെന്നും കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഫോർ ദി റെക്കോർഡ് എന്ന ഓർമ്മക്കുറിപ്പിൽ ഡേവിഡ് കാമറൂൺ പറയും.
വ്യോമപാത നിഷേധിച്ച പാകിസ്ഥാൻ നിലപാടിനെതിരെ ഇന്ത്യ യുഎന്നിന്റെ അന്താരാഷ്ട്ര സിവിൽ വ്യോമയാന വികസന സംഘടനയ്ക്ക് പരാതി നൽകും. പാകിസ്ഥാന്റെ നടപടി അന്താരാഷ്ട്ര സിവിൽ വ്യോമയാന ഉടമ്പടികൾക്ക് വിരുദ്ധമാണെന്നാണ് ഇന്ത്യയുടെ നിലപാട്. ലെബനനിലെ ജമാൽ ട്രസ്റ്റ് ബാങ്ക് അടച്ചുപൂട്ടാൻ ഒരുങ്ങുന്നു. അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് നടപടി. ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുല്ല പ്രസ്ഥാനത്തിന് ധനസഹായം നൽകിയെന്നാരോപിച്ചായിരുന്നു ഉപരോധം. അമേരിക്കയിലെ ടെക്സസിൽ ഞായറാഴ്ച നടക്കുന്ന ഹൌഡി മോദി പരിപാടിക്കുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടെ പ്രദേശത്ത് ശക്തമായ മഴ. മഴയെ തുടർന്ന് ടെക്സസിൽ പലയിടങ്ങളിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. സൗദിക്കെതിരെയുള്ള ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മൈക്ക് പോംപിയോ സൗദി സന്ദർശിച്ചു. കിരീടാവകാശിയുമായി കൂടിക്കാഴ്ച നടത്തിയ പോംപിയോ ഭീകരവാദത്തെ നേരിടാൻ അമേരിക്കയുടെ പിന്തുണ അറിയിച്ചു. അന്താരാഷ്ട്ര നാവിക സുരക്ഷാ സഖ്യത്തിന്റെ സൌദി അറേബ്യയും പങ്കുചേർന്നു. സമുദ്ര ഗതാഗതം വഴിയുള്ള ആഗോള വ്യാപാരത്തിലെ ഭീഷണികളെ തടയുന്നതിന്റെ ഭാഗമായാണ് ഇത്. സൌദി പ്രതിരോധ മന്ത്രാലയമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ദേശീയ ദിനാഘോഷത്തിനൊരുങ്ങി സൗദി അറേബ്യ. സെപ്റ്റംബർ 23 സൗദി ദേശീയ ദിനം. ദേശീയ ദിനത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ 20 മുതൽ 23 വരെ പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ഹജ്ജ് ഓപ്പറേഷൻ പൂർത്തിയായതായി സൌദി ഹജ്ജ് ഉംറ മന്ത്രാലയം. ഹജ്ജിനെത്തിയ വിദേശ തീർത്ഥാടകരുടെ മടക്കയാത്ര അവസാനിച്ചു. മെച്ചപ്പെട്ട സേവനമാണ് ഈ വർഷം തീർത്ഥാടകർക്ക് ലഭിച്ചതെന്ന് മന്ത്രാലയം അറിയിച്ചു. കുവൈറ്റിൽ നിന്നും കണ്ണൂരിലേക്ക് ഗോ എയറിന്റെ നേരിട്ടുള്ള സർവീസ് ആരംഭിച്ചു. കുവൈറ്റിൽ നിന്ന് കണ്ണൂരിലേക്ക് 28 ദിനാറും കണ്ണൂരിൽ നിന്ന് കുവൈറ്റിലേക്ക് 6,300 രൂപയുമാണ് വൺ വേ ടിക്കറ്റ് നിരക്ക്. ദുബായ് ബസ് അപകടത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഡ്രൈവർ നേരത്തെ നടത്തിയ കുറ്റസമ്മതം നിലനിൽക്കില്ല എന്ന അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ. കേസിൽ 7 ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഡ്രൈവർ ഇപ്പോൾ ജാമ്യത്തിലാണ്. ഒക്ടോബർ 31 അപ്പീൽ കോടതി വിധി പറയും. ഇന്ത്യയുടെ റൂപേ കാർഡിന് യുഎഇയിൽ അനുമതി ലഭിച്ചതോടെ പ്രായോഗിക നടപടികൾ ഊർജിതമായി. കാർഡ് ഉപയോഗിച്ച ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ വ്യക്തമാക്കി. അബുദാബി ഇന്ത്യ സോഷ്യൽ സെന്ററിൽ സംഘടിപ്പിച്ച അഗ്നികലാശില്പം ശ്രദ്ധേയമായി. സൂര്യകൃഷ്ണമൂർത്തി സംവിധാനം ചെയ്ത അഗ്നി കല അബുദാബിയും ഇന്ത്യ സോഷ്യൽ ആൻഡ് കൾച്ചറൽ സെന്ററും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ക്രിസ്മസ് സന്ദർശനത്തിനായി ഫ്രാൻസിലെത്തിയ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽ താനി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി കൂടിക്കാഴ്ച നടത്തി. വിവിധ മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം മെച്ചപ്പെടുത്തുന്നതും മേഖലയിലെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളും കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യും. ജി എസ് ടി വെട്ടിപ്പ് തടയുന്നതിനും ഇടപാട് സുതാര്യമാക്കുന്നതിനും ജനുവരി മുതൽ ചരക്ക് സേവനങ്ങൾക്ക് ഇലക്ട്രോണിക് ബില്ലുകൾ ഏർപ്പെടുത്തും. ഓഫ്ലൈനായും ഇൻവോയിസുകൾ പ്രാവർത്തികമാക്കാം. ജി എസ് ടി നെറ്റ്വർക്കിൽ രേഖപ്പെടുത്തുന്നതിനാൽ വെട്ടിപ്പ് നടത്താൻ കഴിയില്ല. അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചു. 0.25% ഇളവ് വരുത്തിയത്. ഈ വർഷം 2 തവണയാണ് പലിശ കുറയ്ക്കുന്നത്. പണലഭ്യത ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അടുത്തിടെ അവതരിപ്പിച്ച റിപ്പോ അധിഷ്ഠിത വായ്പാ പദ്ധതി താൽക്കാലികമായി നിർത്തിവച്ചു. മെച്ചപ്പെടുത്തിയ പുതിയ പദ്ധതി ഒക്ടോബർ 1 അവതരിപ്പിക്കുമെന്ന് SBI അറിയിച്ചു. പെൻഷൻകാർക്ക് തുക കൈമാറുന്നത് വൈകിയാൽ ബാങ്കുകൾ 8% കണക്കിൽ പലിശ നഷ്ടപരിഹാരമായി നൽകണമെന്ന് റിസർവ് ബാങ്ക്. പെൻഷൻ കുടിശ്ശിക അകാരണമായി വൈകുന്നതുമായുള്ള പെൻഷൻകാരുടെ പരാതിയെ തുടർന്നാണ് RBIയുടെ നടപടി. രാജ്യത്തെ ഓട്ടോമൊബൈൽ രംഗത്തെ സാമ്പത്തിക മാന്ദ്യത്തിൽ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനെ പിന്തുണച്ച് മാരുതി ചെയർമാൻ ആർ ഭാർഗവ. ഓട്ടോമൊബൈൽ രംഗത്തെ സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ചുള്ള നിർമ്മലാ സീതാരാമന്റെ പ്രസ്താവന 100% ശരിയാണെന്നാണ് മാരുതി ചെയർമാൻ പറഞ്ഞു. പാലും പാൽ ഉൽപ്പന്നങ്ങളും ഇറക്കുമതി ചെയ്യാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തെ എതിർത്ത അമൂൽ. ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്ന് പാൽ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത് സംബന്ധിച്ച് നടത്താനിരിക്കുന്ന ചർച്ചകൾ ഉപേക്ഷിക്കണമെന്നും അമൂൽ ആവശ്യപ്പെട്ടു. യൂറോപ്പ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് അനായാസ വിജയം. കസാഖിസ്ഥാൻ ക്ലബായ അസ്റ്റാനയെ എതിരില്ലാത്ത 1 യുണൈറ്റഡ് തോൽപ്പിച്ചു. മേസൺ ഗ്രീൻവുഡാണ് യുണൈറ്റഡിനായി ഗോൾ നേടിയത്. യൂറോപ്പ ലീഗ് ഗ്രൂപ്പ് ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ ഇംഗ്ലീഷ് ക്ലബായ ആഴ്സണലിന് ജയം. ഫ്രാങ്ക്ഫർട്ടിന് എതിരില്ലാത്ത 3 ആഴ്സണൽ തകർത്തു.
ഫിഫ പുറത്തിറക്കിയ പുതിയ റാങ്കിംഗ് പട്ടികയിൽ ഇന്ത്യക്ക് നേരിയ തിരിച്ചടി. പുതുക്കിയ പട്ടികയിൽ 104-ാമതായാണ് ഇന്ത്യൻ ടീം ഇടം പിടിച്ചിരിക്കുന്നത്. ജൂണിൽ 101-ാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് MS ധോണി വിരമിക്കേണ്ട സമയമായെന്ന് മുൻ താരം സുനിൽ ഗവാസ്കർ. പുറത്താക്കും മുമ്പ് ധോണി സ്വയം ഒഴിയുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി നോക്കാം ജില്ലാ വാർത്ത. പാലോട് നെഹ്റു ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് 5 പുതിയ ഇനം മുളകൾ എത്തിച്ചു. നാഗാലാന്റ്, അസം എന്നിവിടങ്ങളിൽ നിന്ന് ശേഖരിച്ച പുതിയ ഇനം മുളകളാണ് ഇത്. ബസ്സിനുള്ളിൽ വെച്ച് സ്ത്രീയെ അപമാനിക്കാൻ ശ്രമിച്ചയാൾ അറസ്റ്റിലായി. പേരുമല സ്വദേശി റജിയാണ് നെടുമങ്ങാട് പോലീസിന്റെ പിടിയിലായത്. നെയ്യാർ പാർക്കിലേക്ക് കൊണ്ടുവന്ന സിംഹം ചത്തത് അധികൃതരുടെ അനാസ്ഥ കൊണ്ടാണെന്ന ആരോപണം. പാരാലിസിസ് പിടിപെട്ട് ചികിത്സയിലായിരുന്ന രാധ എന്ന സിംഹത്തെ ഗുജറാത്തിൽ നിർദ്ദേശങ്ങൾ പാലിക്കാതെ 2.5 ദിവസം കൊണ്ടാണ് എത്തിച്ചതെന്നും സിംഹത്തിന് യാത്രക്കിടെ പരിക്കേറ്റിരുന്നുവെന്നും ആരോപണമുണ്ട്. തിരുവനന്തപുരത്ത് വൃദ്ധയെ മകൻ വീട്ടിൽ പൂട്ടിയിട്ടു. ബാലരാമപുരം സ്വദേശി ലളിതയെയാണ് മകൻ പൂട്ടിയിട്ടത്. സംഭവത്തിൽ മകൻ വിജയകുമാറിനെതിരെ പോലീസ് കേസെടുത്തു. ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജറായി ജോൺ തോമസ് ചുമതലയേറ്റു. ഇന്ത്യൻ റെയിൽവേ സർവീസ് ഓഫ് ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സ് 1982 ബാച്ചിൽപ്പെട്ട അദ്ദേഹം 1984 റെയിൽവേയിൽ ചേർന്നത്. ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജറായി ചുമതലയേൽക്കും മുമ്പ് ജോൺ തോമസ് ദക്ഷിണ മധ്യ റെയിൽവേ അഡീഷണൽ ജനറൽ മാനേജറായി. കൊല്ലം SN കോളേജിൽ ക്ലാസ് ആരംഭിച്ച ശേഷം വിദ്യാർത്ഥികളെ ക്യാമ്പസിനുള്ളിൽ പ്രവേശിക്കാത്തതിനെതിരെ പ്രതിഷേധം. കോളേജിൽ അച്ചടക്കം നിലനിർത്താനുള്ള കൌൺസിൽ തീരുമാനമാണെന്നാണ് മാനേജ്മെന്റിന്റെ വിശദീകരണം. അതേസമയം വിദ്യാർത്ഥികൾ ദേശീയപാത ഉപരോധിച്ചതോടെ കോളേജിന്റെ ഗേറ്റ് തുറന്നു നൽകി. ആലപ്പുഴ നഗരസഭാ ചെയർമാൻ സ്ഥാനത്തെ ചൊല്ലി കോൺഗ്രസിൽ തർക്കം രൂക്ഷമായതോടെ വിഷയത്തിൽ KPCC നേതൃത്വത്തിന്റെ ഇടപെടൽ. പാർട്ടി തീരുമാനത്തിനെതിരായി നിന്ന് രാജി ഭീഷണി മുഴക്കിയ കൌൺസിലർമാരെ KC വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ ശാസിച്ചതായാണ് സൂചന. ആലപ്പുഴയിൽ നാട്ടുകാർ തല്ലിക്കുന്ന തെരുമുനായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം 36 പേർക്ക് തെരുമുനായയുടെ കടിയേറ്റിരുന്നു. ഇവർ മണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്ന് ഇമ്മ്യൂണോഗ്ലോബിൻ കുത്തിവയ്പ് കൂടി എടുക്കണമെന്ന് കലക്ടർ അറിയിച്ചു. കോമളപുരം സ്പിന്നിംഗ് മില്ലിൽ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനായി പുതിയ ഓട്ടോകോൺ മെഷീൻ എത്തിച്ചു. 2 കോടിയിലേറെ രൂപ ചെലവഴിച്ചാണ് മെഷീൻ സ്ഥാപിച്ചിരിക്കുന്നത്. ഹരിപ്പാട് നങ്ങിയാർ കുളങ്ങരയിൽ നിർത്തിയിട്ട ലോറിയുടെ പിറകിൽ കാറടിച്ച് 2 പേർ മരിച്ചു. തിരുപ്പൂർ സ്വദേശികളായ വെങ്കടാചലം, ശരവണൻ എന്നിവരാണ് മരിച്ചത്. ബൈക്കിലെത്തി മാല പൊട്ടിക്കുന്ന കവർച്ച സംഘത്തിലെ 3 പേരെ ആലപ്പുഴ പോലീസ് പിടികൂടി. കോട്ടയം സ്വദേശികളായ സുനിൽ, അഭിലാഷ്, രമേശൻ എന്നിവരാണ് പിടിയിലായത്. പാലായിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ കേന്ദ്ര പാർലമെന്ററി വിദേശകാര്യ സഹമന്ത്രി V മുരളീധരന് പോലീസ് സുരക്ഷ ഒരുക്കിയില്ലെന്ന പരാതി. സുരക്ഷ ഒരുക്കുന്നതിൽ വീഴ്ചയുണ്ടായത് ചൂണ്ടിക്കാട്ടി സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകുമെന്ന് BJP നേതാവ് K സുരേന്ദ്രൻ വ്യക്തമാക്കി. ഇടുക്കി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന 2-ാമത് ഷോർട്ട് ഫിലിം ഫെസ്റ്റിന് തൊടുപുഴയിൽ തുടക്കമായി. പ്രസ് ക്ലബിലെ മിനി തിയേറ്ററിലാണ് 3 ദിവസം നീണ്ടു നിൽക്കുന്ന ചലച്ചിത്ര പ്രദർശനം നടക്കുക. തിരഞ്ഞെടുക്കപ്പെട്ട 27 ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികനെതിരെ പീഡന പരാതി. ചേന്തമംഗലം ഹോളിക്ലോസ് പള്ളി വികാരി ഫാദർ ജോർജ് പടയാട്ടിക്കെതിരെയാണ് കേസ്. വൈദികൻ ഒളിവിൽ പോയി. പുനർവിവാഹിതർക്കുള്ള മാട്രിമോണിയൽ സൈറ്റിൽ വ്യാജപ്പേർ രജിസ്റ്റർ ചെയ്ത് യുവതികളെ പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിലായി. ഇടുക്കി സ്വദേശി എർവിൻ ടി ജോയിയാണ് അറസ്റ്റിലായത്. കലൂരിൽ നിന്ന് നെടുമ്പാശ്ശേരി പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കേബിൾ ടിവി ഓപ്പറേറ്റർമാർ നേരിടുന്ന പ്രശ്നങ്ങളും വെല്ലുവിളികളും പാർലമെന്റിൽ അവതരിപ്പിച്ച് പരിഹരിക്കാൻ കേരളത്തിലെ MPമാർ മുൻകൈയെടുക്കുമെന്ന് ഹൈബി ഈഡൻ MP. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംരംഭക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. എറണാകുളം കാലടിക്ക് സമീപം വാഹന പരിശോധനയ്ക്കിടെ 12,000 പാക്കറ്റ് പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. സംഭവത്തിൽ മൂന്നാർ സ്വദേശികളായ 3 പേരെ പോലീസ് പിടികൂടി. നെടുമ്പാശ്ശേരി മേഖലയിലെ പ്രളയ നാശനഷ്ടങ്ങൾ കേന്ദ്ര സംഘം നേരിട്ട് വിലയിരുത്തി. നാശനഷ്ടങ്ങളുടെ വിശദമായ റിപ്പോർട്ട് ജില്ലാ കളക്ടർ S സുഹാസ് കേന്ദ്ര സംഘത്തിന് കൈമാറി. ലയൺസ് ക്ലബ്, അഹല്യ ഫൗണ്ടേഷൻ, കണ്ണാശുപത്രി എന്നിവ ചേർന്ന് സൗജന്യ നേത്ര പരിശോധന
തീവ്ര ശസ്ത്രക്രിയാ ക്യാമ്പ് നടത്തും. സെപ്റ്റംബർ 22 രാവിലെ 9 മുതൽ 1 വരെ KPRP ഹൈസ്കൂളിലാണ് ക്യാമ്പ് നടക്കുക. ഇരിങ്ങാലക്കുഴ മാപ്രാണം വർണ തിയേറ്ററിൽ തർക്കത്തെ തുടർന്നുണ്ടായ കൊലപാതകത്തിൽ മുഖ്യപ്രതി അറസ്റ്റിലായി. വർണ തിയേറ്റർ നടത്തിപ്പുകാരൻ സഞ്ജയ് രവിയെയാണ് ഇരിങ്ങാലക്കുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. 4 പ്രതികളിൽ 2 പേർ കൂടിയാണ് ഇനി പിടിയിലാവാനുള്ളത്. കോഴിക്കോട് പെയിന്റിംഗ് തൊഴിലാളി ഷോക്കേറ്റ് മരിച്ചു. പെരുമണ്ണ സ്വദേശി രജിത്താണ് മരിച്ചത്. കോഴിക്കോട് നിർമ്മിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ കൾച്ചറൽ സെന്ററിന്റെ നിർമ്മാണം അവസാനഘട്ടത്തിലേക്ക്. കൈതപ്പൊയിലെ മർക്കസ് നോളജ് സിറ്റിയിലാണ് കൾച്ചറൽ സെന്റർ ഒരുങ്ങുന്നത്. അടുത്ത വർഷം മാർച്ചിൽ സെന്റർ ഉദ്ഘാടനം ചെയ്യുമെന്ന് മർക്കസ് നോളജ് സിറ്റി MD അറിയിച്ചു. കോഴിക്കോട് ഫ്രാൻസിസ് റോഡിലെ റോയൽ എൻഫീൽഡ് ഷോറൂമിൽ മോഷണം. ഒരു ബുള്ളറ്റ് ബൈക്കും 160,000 രൂപയും മോഷണം പോയി. കുറ്റിച്ചുറയിലെ CA ജുനൈദിന്റെ ഉടമസ്ഥതയിലുള്ള ബ്ലൂ മൗണ്ടൻ ഓട്ടോ ഷോറൂമിലാണ് സംഭവം. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് നിർവാഹക സമിതി യോഗം പുതിയതായി 8 മദ്രസകൾക്ക് കൂടി അംഗീകാരം നൽകി. ഇതോടെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗീകൃത മദ്രസകളുടെ എണ്ണം 9,976. മെഡിക്കൽ കോളേജിൽ രക്തധമനി ചികിത്സ മുടങ്ങിയിട്ട് 1 ആന്തരികാവയവങ്ങൾക്ക് നടത്തുന്ന ഇന്റർവെൻഷണൽ റേഡിയോളജി ചികിത്സയാണ് മുടങ്ങിയത്. വിതരണക്കാർക്ക് കുടിശ്ശിക കൊടുക്കുന്നതിൽ സർക്കാർ വീഴ്ച വരുത്തിയതായാണ് പ്രതിസന്ധിക്ക് കാരണമായി. സംസ്ഥാനത്തിന് മാതൃകയായി വ്യവസായ സൗഹൃദ പഞ്ചായത്താകാൻ കാരശ്ശേരി ഒരുങ്ങുന്നു. ആദ്യപടിയായി പ്രവാസികളെയും നാട്ടിൽ തിരിച്ചെത്തിയവരെയും ഉൾപ്പെടുത്തി വ്യവസായ സംരംഭക കൂട്ടായ്മകൾ ഒരുക്കുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു. കോഴിക്കോട് താമരശ്ശേരിയിൽ കഞ്ചാവ് വിൽപ്പനയ്ക്കിടെ ഇതര സംസ്ഥാന തൊഴിലാളി അറസ്റ്റിലായി. രാജസ്ഥാൻ സ്വദേശി പീത മീണയെയാണ് അറസ്റ്റ് ചെയ്തത്. ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള റീജിയണൽ കെമിക്കൽ എക്സാമിനേഴ്സ് ലബോറട്ടറിക്ക് നാഷണൽ അക്രഡിറ്റേഷൻ ബോർഡ് ഫോർ ടെസ്റ്റിംഗ് ആൻഡ് കാലിബ്രേഷൻ ലബോറട്ടറീസ് അക്രഡിറ്റേഷൻ ലഭിച്ചു. ഇന്ത്യയിൽ ഇതേ അംഗീകാരം ലഭിക്കുന്ന 2 സ്ഥാപനമാണ് ഇത്. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിലുള്ള കരിപ്പൂർ ഹജ്ജ് ഹൌസ് ഇനി മുതൽ ഉംറ തീർത്ഥാടകർക്കും സൗകര്യമൊരുക്കും. ഇതാദ്യമായാണ് ഉംറ തീർത്ഥാടകർക്ക് ഹജ്ജ് ഹൌസിൽ സൗകര്യം ചെയ്യുന്നത്. നമസ്കാരം, ഇഹ്റാം ചെയ്യൽ തുടങ്ങിയവയ്ക്കാണ് സൗകര്യം ഒരുക്കുക. അരീക്കോട് ഗ്രാമീൺ ബാങ്കിൽ കവർച്ചാശ്രമം നടത്തിയ പ്രതി പിടിയിലായി. കാമനൂർ സ്വദേശി മുഹമ്മദ് ഷെരീഫാണ് പിടിയിലായി. നാടുകാണി ചുരം റോഡ് വഴി വാഹന ഗതാഗതം വീണ്ടും നിരോധിച്ചു. ഇന്നു മുതൽ വാഹനങ്ങൾ കടത്തിവിടേണ്ടതില്ല എന്ന് ചുരം റോഡ് സന്ദർശിച്ച ശേഷം പൊതുമരാമത്ത് റോഡ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നിർദ്ദേശം നൽകി. കൊണ്ടോട്ടി കീഴ്ശേരിക്കടുത്ത് എക്കാപ്പറമ്പ് താമിളിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. സദ്ദാം വളവിൽ പരേതനായ പോക്കുട്ടിയുടെ മകൻ കെ അബ്ദുൾ നാസറാണ് മരിച്ചത്. അരീക്കോട് ഭാഗത്ത് വെച്ചായിരുന്നു അപകടം. കോഴിക്കോട് കൊല്ലകൽ 766 ദേശീയപാതയിലെ ഗതാഗതം സംരക്ഷിക്കുന്നതിനായി കേരളത്തോടൊപ്പം യോജിച്ച് പ്രവർത്തിക്കുമെന്ന് ഗുണ്ടൽപേട്ട് MLA നിരഞ്ജൻ കുമാർ MLAയാണ് ഇക്കാര്യം അറിയിച്ചത്. ദേശീയപാത ഗതാഗത സംരക്ഷണ കർമ്മ സമിതിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് MLA ഇക്കാര്യം വ്യക്തമാക്കി. പ്രകൃതി ദുരന്തത്തിൽ രേഖകൾ നഷ്ടപ്പെട്ടവർക്കായി പ്രത്യേക അദാലത്ത് സംഘടിപ്പിക്കുന്നു. സംസ്ഥാന IT മിഷനും ജില്ലാ ഭരണകൂടവും ചേർന്നാണ് അദാലത്ത് സംഘടിപ്പിക്കുന്നത്. മാനന്തവാടിയിൽ പുഴ തീരസംരക്ഷണവുമായി വനംവകുപ്പ്. പുഴയോരത്ത് മുളകൾ വെച്ചുപിടിപ്പിച്ചാണ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഹരിത കേരള മിഷന്റെയും വയനാട് ജില്ലാ സ്കൌട്ട്സ് ആൻഡ് ഗൈഡ്സ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ ജില്ലയിലെ യൂണിറ്റ് ലീഡർമാർക്കും അധ്യാപകർക്കുമായി ഹരിത നിയമബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളിലൂടെ സമൂഹത്തിൽ മാലിന്യ സംസ്കരണ ശീലം വളർത്തുകയാണ് ലക്ഷ്യം. തിരുനെല്ലിയിലെ മാൻവേട്ട സംഘത്തിനെതിരെ ആയുധ നിയമപ്രകാരം തിരുനെല്ലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. തിരുനെല്ലി അപ്പപ്പാറയിൽ മാനിനെ വെടിവെച്ചുകൊന്ന് ഇറച്ചിയാക്കുന്നതിനിടെയാണ് ഇവരെ പോലീസ് പിടികൂടിയത്. തോക്കും വെടിമരുന്നുമടക്കം ഇവരിൽ നിന്നും പിടികൂടിയിട്ടുണ്ട്. മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ വൻ ചരസ് വേട്ട. മുത്തങ്ങ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയിൽ 2 ചരസ് പിടികൂടി. സംഭവത്തിൽ കോഴിക്കോട് സ്വദേശി ടി തെഹസലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
അട്ടപ്പാടിയിൽ കഞ്ചാവ് ചെടികൾ നശിപ്പിച്ചു. ഗോട്ടിയാർകണ്ടിയിലെ വനമേഖലയിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയത്. ഒരേക്കറോളം വരുന്ന സ്ഥലത്ത് വളർത്തിയ 420 കഞ്ചാവ് ചെടികളാണ് നശിപ്പിച്ചത്. ബ്രണ്ണൻ കോളേജ് ക്യാമ്പസിൽ സ്ഥാപിച്ചിരുന്ന ABVP കൊടിമരം തകർത്തു. കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിലെ SFI വിജയാഘോഷത്തിനിടെയാണ് സംഭവം. സംഭവത്തിൽ കോളേജിലെ SFI ഭാരവാഹികളോട് വിശദീകരണം തേടുമെന്ന് SFI ജില്ലാ നേതൃത്വം അറിയിച്ചു. ദേശീയപാതയുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ കാസർഗോഡ് MP രാജ്മോഹൻ ഉണ്ണിത്താൻ നിരാഹാര സമരം ആരംഭിച്ചു. ദേശീയപാത നന്നാക്കുവാൻ പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും നന്നാക്കാൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് UDF നേതൃത്വത്തിൽ 24 മണിക്കൂർ നിരാഹാര സമരം നടത്തുന്നത്.